ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ലീവാണ്. റസ്ലുവിന് സ്കൂളില്ല, മദ്രസയില്ല, ഇക്കാക്ക് ഇന്ന് നൈറ്റാണ് ഡ്യൂട്ടി. അപ്പോൾ നമ്മളൊരു 3 ഫാമിലി ഉണ്ട്. നമ്മൾ 3 ഫാമിലിയും കൂടിയിട്ട് ഇന്ന് ഒരു അടിപൊളി സ്ഥലത്തിലേക്ക് പോവുകയാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ ഉള്ള ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ സ്ഥലം ഏതാണെന്നൊക്കെ പോണ വഴിയിൽ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ച കളർ ചുരിദാറൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി, ഇതാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ താഴെയുള്ള 2 ഫാമിലിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ പെട്ടെന്നുള്ള യാത്രയായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു. രാവിലെ 9:30-ക്കാണ് കേട്ടോ പോകാൻ തീരുമാനിച്ചത്. അപ്പം പിന്നെ എന്താ പറയുക, ഫുഡൊന്നും എന്താ പറയുക പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിതാ ഇന്നലത്തെ രാത്രിത്തെ പൊറാട്ടയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു. കുറച്ച് നൂൽപുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവർ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ അങ്ങനെ പറഞ്ഞിട്ട് അപ്പൊക്കെ റെഡി ആയി നിൽക്കുന്നുണ്ട്. റസ്ലു താഴെ പോയിട്ടുണ്ട്. അങ്ങനത്തെ വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. ഇപ്പം മക്കളൊക്കെ ഇത് സന്തോഷത്തിലാണ്. റസ്ലി ഹായ് കാണിക്ക്, മൂക്കിന്ന് കണ്ണട എടുക്കടാ. ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്. നമ്മളെങ്ങടാ പോണ ടൂർ പോവാണ്? ആ അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടങ്ങി, കുറേ ദൂരം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടൂരൊക്കെ കഴിഞ്ഞ് കല്ലടിക്കോട് എത്തിയിട്ടുണ്ട്. കല്ലടിക്കോട് കരിമ്പേന്ന് തുപ്പനാട് പറയും. ആ തുപ്പനാട് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉള്ളിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ റോഡിലൂടെ ഒരു 7-8 കിലോമീറ്റർ പോയി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള മീൻവെല്ലം വാട്ടർഫാൾസ് എന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ അതാ അവിടേക്ക് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇക്കതാ പോയിട്ടുണ്ട്. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ്. അവിടെ പാർക്കും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് നല്ലൊരു അതിമനോഹരമായിട്ടുള്ളൊരു പുഴയുണ്ട്, വെള്ളച്ചാട്ടം ഉണ്ട്. ആ പുഴയിൽ നമുക്ക് ഇഷ്ടം പോലെ കളിക്കുക. വെള്ളം ഇപ്പോൾ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ പുഴയിൽ ഇറങ്ങാം, വെള്ളച്ചാട്ടത്തിലേക്ക് അക്കരയ്ക്ക് പുഴയിൽ കൂടെ നടന്നു പോവുക. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ പോണ വഴിയിലൊക്കെ അതാ ചെറുതായിട്ടുള്ള അരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിമനോഹരമാണ് കേട്ടോ. ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു അതിമനോഹരമായ ഒരു പ്ലേസാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഒരു ടൈമിലൊക്കെ പോയി എന്ന് പറഞ്ഞാൽ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ വെൽക്കം ചെയ്യുന്നത് തന്നെ അതാ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒഴുക്കുണ്ട്. ഇതാണ് നമ്മളിവിടെ വെൽക്കം ചെയ്യുന്നത് തന്നെ എൻട്രൻസിൽ. നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് പിന്നെ ഉള്ളിലോട്ട് നടക്കുകയാണ് ചെയ്യുക. ഇപ്പം ഇതിൻ്റെ തൊട്ടന്നെ അതാ ഒരു സ്വിമ്മിംഗ് പൂളും ചെറിയ പാർക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഈ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്ക് ആ സ്വിമ്മിംഗ് പൂളൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിന് കളിക്കാൻ പറ്റും വെള്ളത്തിൽ. അപ്പോൾ ഇതാ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ കയ്യിൽ ടിക്കറ്റൊക്കെ കൊടുത്ത് എന്നിട്ട് ഞങ്ങളിതാ ഉള്ളിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പം മൊത്തം കാടാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ വെയിലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നടക്കാൻ വലിയ കുഴപ്പമില്ല. കുറച്ചിങ്ങനെ നമ്മൾ നടന്നിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം ഈ വെള്ളത്തിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ, വേറൊരു സൗണ്ടും കാര്യമായിട്ട് കേൾക്കില്ല. കാരണം എന്താ പറയുക, എവിടെ നോക്കിയാലും വെള്ളം, പുഴ അങ്ങനെ ആയതുകൊണ്ട് വെള്ളം വീഴുന്ന സൗണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരുപാട് കേൾക്കാനുള്ളത്. അങ്ങനെ ഞങ്ങളിതാ നടന്ന് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഒമേറെ പിടിക്കാം, ഓടോട് ഒമേറെ. കുറച്ച് ദൂരം നടന്ന് ഒരു കുന്നിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അത് അതിമനോഹരമായിട്ടുള്ള വെള്ളാരം കല്ലുകൾ നിറഞ്ഞ് കിടക്കുന്ന ഒരു പുഴ കാണാം നമുക്ക്. അപ്പോൾ എന്താ പറയുക, നമ്മളെത്ര ചാടി കളിച്ചാലും ഇത് കലങ്ങൂല കേട്ടോ ഈ വെള്ളം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളെത്ര ചാടി കളിച്ചാലും ഈ വെള്ളം കലങ്ങൂല. ഇതുപോലെ നമുക്ക് എന്താ വെള്ളത്തിൻ്റെ അടി വരെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും പറയില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ വെള്ളം കണ്ടതും പിന്നെ ഒന്നും പറയണ്ട, പൊരിഞ്ഞ കളിയായിരുന്നു. എല്ലാവരും ഫുള്ളും നനഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആ അറ്റത്ത് വെള്ളച്ചാട്ടം കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ആ അൻസി അതാ എവിടെ ഇത് മുകളിലത്തെ വെള്ളച്ചാട്ടം. ഇപ്പൊ കുറവാണല്ലേ വെള്ളം? വെള്ളം കറണ്ട് ഉൽപ്പാദനം വെള്ളം കുറവ്. കറണ്ട് വൈദ്യുതി ഉൽപാദനം. പിന്നെ നല്ല ഒരു വെള്ളം മുത്തുകൾ പോലല്ലേ. മീൻവെല്ലം ഡാം, ചെറിയ ഡാം. ആദ്യം പോയിക്കൊണ്ടിരുന്നാണ് എന്താ കൊടംപുളിയാ? ഇത് നമ്മള് കൊടംപുളി മീൻ കറിയിലൊക്കെ ഇടും പറയുന്ന കേട്ടിട്ട്. കറണ്ട് കമ്പി നോക്കിട്ട് ഇതിൽ തട്ടണ്ട ശബന നോക്കിട്ട് കമ്പി അനുസരിച്ച് താഴ്ന്നുവാ. ഇത് പഴുത്ത കഴിക്കും കേട്ടിട്ടുണ്ട്. തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ? തിന്നാൻ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ അല്ലല്ലേ, ഇത് ഒഴിച്ച് വെള്ളം കൂടുതൽ വരുമ്പോൾ, മഴ പെയ്ത് വെള്ളം കൂടുതൽ വന്നാൽ ഇതിൽ കൂടെ നടന്നു പോകും. ഈ പാലത്ത് കൂടെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? ഈ പാലം ഞങ്ങൾ അന്ന് വന്നപ്പോ അത് ഇതിനെ കടത്തി വിടൂല, ഇങ്ങോട്ട് കടത്തി വിടൂല. അപ്പൊ ഇതിന്റെ മേലെ കൂടെ അത് കണ്ടിട്ട് മിണ്ടാണ്ട് പോണം. കളിക്കാനൊന്നും പറ്റൂല. നമുക്കത് വരുമ്പോ അപ്പൊ ഇവിടെ എവിടെ നോക്കിയാലും വെള്ളത്തിന്റെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ കൊടംപുളി കിട്ടിയപ്പോ അത് അവിടെയല്ല ഇങ്ങോട്ട് വാ. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് വെള്ളത്തിന്റെ സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. അടിപൊളി വൈബാണ്, അടിപൊളി പ്ലേസ് ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഒരു 3-4 വർഷം മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല മഴയൊക്കെ ഉള്ള ടൈമിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഴയിൽ കൂടെ ഇങ്ങോട്ട് എന്താ പറയുക ഇക്കരയ്ക്ക് വരാനും അതുപോലെ പുഴയിൽ കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല വെള്ളം കാരണം അവർ പുഴയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെ കണ്ടല്ലോ ഒരു എന്താ പറയുക മുള കൊണ്ടുള്ള പാലം. ആ പാലത്തിൽ കൂടെ നടന്നിട്ടാണ് നമ്മൾ ഇപ്പുറത്ത് വന്നിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പോവുക ചെയ്തത്. ശരിക്കും പോലെ കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്ന വഴിയിലുള്ള ചെറിയ തോട്ടിലും ആ എൻട്രൻസിലൊക്കെ ഉണ്ടായിരുന്നില്ല, അവിടെയൊക്കെയാണ് ഞങ്ങൾ അന്ന് വന്ന ടൈമിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക അധികം മഴയില്ലാത്ത ഈ ഒരു ടൈമിൽ വന്നാലും നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇറങ്ങരുത്, സൂക്ഷിക്കണം എന്നൊക്കെ, അപകട മേഖലയാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക അതുപോലെ അനുസരിക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ ഞങ്ങളിതാ റിട്ടേൺ വന്നിട്ട് ഇവിടെ നമുക്ക് കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇതുണ്ട്, ഇറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല സൂക്ഷിച്ച് ഇറങ്ങുക, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപകടം നിറഞ്ഞതാണ് വെള്ളം എന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങനെ പിന്നെ ഞങ്ങളിതാ വീണ്ടും ഇവിടെയൊക്കെ ഇറങ്ങി കളിക്കാനൊക്കെ തുടങ്ങി. ഒരു കൈ തരുമോ?
ചെരുപ്പ് അവിടെ എവിടെ ഉണ്ട്. നടക്ക് നടക്ക്. അങ്ങനെ അവിടെ കുറേ നേരം കളിച്ച ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ എന്താ പറയുക, മക്കളൊക്കെ നല്ല സന്തോഷത്തിലാണ്. മക്കൾ മാത്രമല്ല ഞങ്ങളും സന്തോഷത്തിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്. ഇങ്ങനത്തെ സ്ഥലങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ലേ കാണാനും വരാനൊക്കെ. അപ്പോൾ ഞങ്ങളിതാ ആ പാലത്തിൽ കൂടെ അങ്ങനെ കയറിയിട്ട് ഇക്കാനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതൊരു മുള കൊണ്ടുള്ളൊരു പാലമാണ്. പിന്നെ ഇതാ വരുന്ന വഴിയിൽ ഒരു കുടംപുളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുടംപുളിയൊക്കെ കഴിച്ചിട്ട് പല്ലൊക്കെ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ അധികം കുടംപുളി അധികം നല്ല കുടംപുളി എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. കാരണം നമുക്ക് നമ്മുടെ സാധാ പുളിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പുറത്ത് പോവുകയാണ്. അപ്പോൾ കുറേ നേരം കളിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് ഇറങ്ങി. അതിനെടുത്തു ചോറ് വേണോ? എന്താ വേസ്റ്റ് പറക്കിട്ട് വരുതാ? ഹെൽമെറ്റ് ഇട്, ഹെൽമെറ്റ് ഇട്, കേറ്.